Hi friends, ബൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന പാഷൻ പ്രോൻ്റെ സ്റ്റാർട്ടിംഗ് മോട്ടർ കംപ്ലൈൻ്റ് ആണ്. നമുക്ക് കംപ്ലൈൻറ്റ് സെൽഫ് അടിയുന്നില്ല എന്നാണ് പറഞ്ഞ് കസ്റ്റമർ കൊണ്ടുവന്നത്. നമ്മൾ അയച്ചു നോക്കാം. നമ്മൾ ഫസ്റ്റ് എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ നോക്കാം. ചെക്ക് ചെയ്യാൻ നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടതെന്ന് വെച്ചാൽ സ്വിച്ചും ബാറ്ററിയും ഒക്കെ ചാർജ് പവർ ആണോ നോക്കുക, സ്വിച്ച് വർക്ക് ചെയ്യാൻ നോക്കുക. അതിന് ശേഷം മോട്ടർ ഓക്കെ ആണോ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റിലേ അയച്ചിട്ട് നമുക്ക് ത്രൂ ആയി കൊടുക്കുക. അല്ലെങ്കിൽ ആ റെഡ് വയർ കണ്ടില്ല, 1 വയർ ഉണ്ടാവും, ആ ഒരു വയർ ഇട്ടിട്ട് ത്രൂ ആയിട്ട് ഷോർട്ടാക്കി കൊടുത്താൽ മോട്ടർ ഓക്കെ ആണെങ്കിൽ മോട്ടർ വർക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഒരു സ്പാർക്കും ഒന്നും ഉണ്ടാവില്ല, മോട്ടറിൻ്റെ സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. അന്നപ്പോൾ നമ്മൾ ഇത് മോട്ടറിൻ്റെ ബ്രഷ് പോയെന്നാണെന്ന് അറിയാം. ഈ വണ്ടീൻ്റെ ബ്രഷ് പോയതാണ്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ബ്രഷിൻ്റെ സ്പ്രിങ്ങൊക്കെ പൊട്ടി ഡാമേജ് ആയി പോകാനാണ് ഞാൻ ഓപ്പൺ ചെയ്ത് കണ്ടോ. ഇത് ഫുൾ ആർമേച്ചറും കുറച്ച് തരാണ്ട് സ്പ്രിങ് പൊട്ടിപ്പോയി. എന്നാലും നമ്മൾ ക്ലീൻ ചെയ്തിട്ട് സ്പ്രിങ് മാറ്റി പുതിയ ബ്രഷ് ഇട്ടാൽ കിട്ടും. ആ നമ്മളെ ചാനലുണ്ട്, ആവശ്യമുള്ളവർ ഒന്ന് കയറി കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.